അപ്പം മച്ചന്മാരെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകണം ഒരു ചെറിയൊരു തയ്യൽ മെഷീനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാൻ പോർട്ടബിളാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാനും ചെയ്യാനും പറ്റുന്ന ഒരു പോർട്ടബിൾ. വെറും 800 രൂപയുള്ള ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല പാക്കിലാണ് അവർ പാക്ക് ചെയ്ത് വരുന്നത്. അപ്പം ജസ്റ്റ് നമ്മളൊന്ന് അൺബോക്സ് ചെയ്യുക. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത് കേട്ടോ. അപ്പം ജസ്റ്റ് ഓക്കെ, നല്ല പാക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല പാക്കുമാണ്. പിന്നെ ഇവരെ ഈ കാർട്ട് എന്ന് പറയുന്ന ഒരു ഡെലിവറി സർവീസ് എന്ന് വെച്ചാൽ നല്ലൊരു സർവീസ്. അതായതാണ് നമ്മളെ പോർട്ടബിൾ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്, ചെക്ക് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. മിനി സ്വിച്ചിങ് മിഷൻ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മളെ മിഷൻ വരുന്നത്. തുറക്കുമ്പോൾ തന്നെ ഒരു മിഷൻ കാണും. ഒരു സിമ്പിളായിട്ടോ, എന്തോ കുറേ സാധനം തറയിൽ പോയി. അപ്പോൾ ഇതാണ് അതിൻ്റെ മിഷൻ്റെ ഇതാണ് നമുക്കിത് പവർ ചെയ്യേണ്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറേ നൂലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല കേട്ടോ. പിന്നെ വേണം ഇതിൻ്റെ അകത്ത് ബാറ്ററിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു മിഷൻ. ഒരു ഇച്ചിരി മിഷൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ബാറ്ററി ഇടാൻ പറ്റുമോ? ബാറ്ററി ഇട്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേപോലെ നമുക്ക് പവർ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഓൺ ആക്കിയത്. ഇവിടെ സ്വിച്ചാണ്, ഈ സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കുക, ഓഫ് ആക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ഈ സാധനമൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും നമുക്ക് തന്നിട്ടില്ല ഗൈസ്. ഇത് ചവിട്ടുന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഇല്ല. ഗൈസ് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഗൈസ്. അപ്പോൾ അതായത് ചവിട്ടുന്ന ഈ സാധനം ഇതിൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവരെ കണക്ട് ചെയ്തിട്ട് ചവിട്ടി പിടിച്ച് നമുക്ക് വേണമെങ്കിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ ഗൈസ്. നല്ലൊരു ഇതാണ് കേട്ടോ. ആർക്കെങ്കിലും ചെറുതായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചെറിയ കീറിയ തുണിയൊക്കെ തയ്ക്കാൻ വേണ്ടി പറ്റിയ സാധനമാണിത്. അപ്പോൾ ഗൈസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയുള്ള കേസ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ അവർ തരുന്നുണ്ട്. ഓൾറെഡി ഇവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേസ്. അപ്പം നല്ല സ്റ്റിച്ചാണെന്ന് തോന്നുന്നത്. നമുക്കൊന്ന് ഊരി നോക്കാം കേട്ടോ. കേസ് അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും കേസ് ഞാൻ ഒന്ന് തയ്ച്ച് കാണിച്ചു തരാം കേട്ടോ.